Hi friends, ഞങ്ങളുടെ YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പപ്പായ വെച്ചൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമല്ലേ പപ്പായ? നമ്മുടെ വീടുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇന്ന് നമുക്ക് അതുകൊണ്ടൊരു പായസം എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിക്കാം. അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന്, അതിന് വേണ്ടി 2 കപ്പ് പപ്പായയാണ്, നല്ല പഴുത്ത പപ്പായാണ്, നല്ല മധുരമുള്ള പപ്പായയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക. ഇതിൻ്റെ ആ പച്ചപ്പൊന്ന് മാറണം, ചെറുതായിട്ടൊന്ന് വേകണം. നല്ലപോലെ പഴുത്താണ്. നമുക്ക് മിക്സിയിലൊന്നും അടിക്കണ്ട, ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. ഇതൊന്ന് ഒരു 5 മിനിറ്റ് തരും ഇവിടുന്ന്. ഇതൊന്നൊന്ന് വേകട്ടെ. ഇതിനാവശ്യമായിട്ടുള്ള ശർക്കരയാണ്, അത് നമുക്ക് പാനിയാക്കി അരിച്ച് വേണം എടുക്കാൻ. 100 ഗ്രാം ശർക്കരയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് പൊടിച്ച് ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് മെൽറ്റാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് പൊടിച്ചിട്ടിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മെൽറ്റാക്കി എടുക്കാം. ശർക്കര പാനിയായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കാഷ്യൂനട്ടും മുന്തിരി ഒന്ന് വറുത്തെടുക്കാം. അതിലേക്ക് 2 ടീസ്പൂണ് നെയ്യ് ഒഴിക്കാം. നമ്മുടെ നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിനകത്ത് കാഷ്യൂനട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇത് 1/2 കപ്പ് കാഷ്യൂനട്ടാണ് എടുത്തിരിക്കുന്നത്. കാഷ്യൂനട്ട് ആയിട്ടുണ്ട്. ഇതിനകത്തോട്ട് കിസ്മിസും കൂടെ ഇട്ട് വറുക്കാം. ഇതും 1/2 കപ്പാണ് എടുത്തിരിക്കുന്നത്. കാഷ്യൂനട്ടും മുന്തിരിയും ആയിട്ടുണ്ട്. നമ്മുടെ പപ്പായ വെന്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. നമുക്ക് മിക്സിയിലൊന്നും അടിക്കണ്ട, ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങൾ കിടക്കുന്നതും നല്ലതാണ്. തീരെ അങ്ങ് ഉടച്ച് കുറുക്ക് പോലെ ആക്കണ്ട. ഇടയ്ക്കൊന്ന് കടിക്കുന്നത് നല്ലതല്ലേ. പപ്പായ നല്ലപോലെ നമ്മൾ ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 500 ml പാലൊഴിക്കാം. ഇപ്പോൾ നമ്മൾ കവർപ്പാലാണ് എടുത്തിരിക്കുന്നത്. തേങ്ങാപ്പാൽ കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കുറേ കുറേ ടേസ്റ്റാകും. ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. പാലൊഴിച്ചു നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനിയായിട്ട് വെച്ചിരിക്കുന്ന അരിച്ചൊഴിക്കാം. ആദ്യം കുറച്ചൊഴിക്കാം. മധുരം പോരെന്നുണ്ടെങ്കിൽ ബാക്കി കൊണ്ടൊഴിക്കാം. മധുരം കുറവാണ്, ബാക്കി കൊണ്ടൊഴിക്കാം. ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത് 2 ടീസ്പൂൺ ഇടാം. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും മുന്തിരിയും കൂടെ ഇടാം. പപ്പായ പായസം റെഡി. പപ്പായ പായസം റെഡിയായി. അടിപൊളിയാണ്, എളുപ്പം ഉണ്ടാക്കാം. നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടല്ലോ പപ്പായ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് ഞങ്ങളെ കൂടി അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ബൈ.